ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ചപ്പാത്തിയും ചെറുപയർ കറി ഏട്ടാ. അപ്പം ചെറുപയറൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. പച്ചമുളകല്ല ഞാൻ ഇട്ടേട്ടാ, ഞാൻ ഇത്തിരി മുളകും പൊടി ഇടുക. ആ ഒരു കളറാ മക്കൾക്ക് ഇഷ്ടോട്ടാ. പിന്നെ അതൊക്കെ ഗ്യാസിൽ കത്തിച്ചിട്ട് ഞാൻ ചപ്പാത്തിൻ്റെ മാവ് ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി നിന്നു. നല്ല തിളച്ച വെള്ളം വെച്ചിട്ടേട്ടാ ഞാൻ കുഴച്ചെടുക്കുക. കുഴച്ച് കുറച്ച് വെളിച്ചെണ്ണ ഓയില എന്തെങ്കിലും കൂടി കുഴച്ചിട്ട് പിന്നെ അത് നമ്മൾ സോഫ്റ്റ് ആവാൻ വെക്കേണ്ട ആവശ്യമില്ല ചേട്ടാ. പിന്നെ കയ്യുമെന്നൊന്നും വേറൂടില്ല. തിളച്ച വെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ. നന്നായി കുഴച്ചെടുത്തിട്ട് ഇതുപോലെ വേഗം ഉരുളൊരുട്ടിയിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ മാവ് എടുത്ത് വെച്ചിട്ട് വെച്ചെങ്കിൽ പിന്നെ അത് ആകെ വെള്ളം ഏറിയ പോലെ പരക്ക് പല പ്രാവശ്യം അനുഭവം ഉണ്ടായില്ല ചേട്ടാ. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ആകുമ്പോൾ കുഴയ്ക്കുക, പരത്തുക, ചൂടുക, അത്രയും പണി. എടുത്ത് വയ്ക്കുന്ന പരിപാടി അത് പിന്നെ കയ്യുമെന്നൊന്നും ഒഴിവാവില്ല. അപ്പോൾ ചപ്പാത്തി പരത്തണ എന്തുമ്മലാന്ന് വിചാരിക്കരുതട്ടാ. ഇവിടെ വീടിൻ്റെ പണി നടക്കുന്ന സമയത്ത് തൂണിനൊരു ടൈല് മുറിച്ചിട്ട് എന്തോ ഡിസൈൻ ചെയ്തിട്ട് അതിൻ്റെ ബാക്കി വന്നൊരു ടൈലാട്ടാ. അപ്പം എന്നോട് അയാൾ പറഞ്ഞു ഇതുമ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ നല്ലതാന്ന്. അപ്പോൾ ഒരു പൈപ്പും അന്ന് മുതൽ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇതുമലായിട്ടാണ് ഉണ്ടാക്കുക. അതിൻ്റെ അടിയിലൊരു തെർമോക്കോളിൻ്റെ ഒരു ഇതുണ്ട്, മറ്റേ മിക്സി വാങ്ങുമ്പോൾ കിട്ടിയതാട്ടാ. അപ്പം ഈ ഒരു ഏനത്തിലിങ്ങനെ നല്ല സുഖമാണ് ഇത് പരത്തിയെടുക്കാൻ. ഈ ചെറിയ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ ഉണ്ട് കേട്ടാ, എനിക്കിതാണ് ഒരു ഏനം. അപ്പം ഇങ്ങനെ വടക്കോർത്തേക്ക് ഇത് വന്നതാട്ടാ ഞാൻ. ഫോണൊക്കെ പിടിച്ചിട്ട് 6 മണി ആയിട്ടില്ല, നേരം വിളിച്ചാവണുള്ളൂ. അപ്പേക്ക് ഓരോരുത്തരും ഇങ്ങനെ ലൈറ്റൊക്കെ കണ്ടപ്പോൾ വരിക കേട്ടാ പൂച്ച. അപ്പോൾ ഇന്ന് ചോറിക്ക് മുരിങ്ങാക്കായും മാങ്ങയും ചക്കക്കൂരൊക്കെ ഇട്ടിട്ടുള്ള കറി കേട്ടാ. അപ്പോൾ ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞിട്ട് ഞാൻ ഒന്നൊക്കെ ചുട്ടെടുക്കണം. അപ്പോൾ ചപ്പാത്തി പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് ചിലവർ ഉണ്ടാക്കും കേട്ടോ. പക്ഷെ അത് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ രാത്രി ആകുമ്പോഴേക്ക് ഭയങ്കര ഉണങ്ങിയ പോലെ എനിക്ക് തോന്നും. അപ്പം ഞാനിങ്ങനെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ രാത്രി ആയാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി പിറ്റേ ദിവസം രാവിലെ ആയാലും ഞാൻ എന്ത് വെച്ചിങ്ങനെ പൂച്ചകൾക്കൊക്കെ പൊട്ടിച്ചിട്ട് കൊടുക്കൂട്ടോ, അപ്പോഴും അതേ ഇതിൽ തന്നെ കിട്ടും കേട്ടോ. ഇതിൻ്റെ ഒരു ഇത് തന്നെ കുഴക്കി വേഗം പരത്തിയെടുക്കുക, നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി തന്നെ നമുക്ക് കിട്ടും. പിന്നെ ചപ്പാത്തിയൊക്കെ ഇവിടെ ചുടൽ കഴിഞ്ഞ് പിന്നെ ചെറുപയർ ലേശ നാളികേരം അരച്ച് ചേർക്കണം. അപ്പോൾ കുറച്ച് തന്നെ മതി. അപ്പം ഞാൻ കുറച്ച് നാളികേരം അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ചൂടലൊക്കെ കഴിഞ്ഞ് അപ്പോൾ അമ്മ ഒന്ന് വറവിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കടുകും കറിവേപ്പിലയും പൊട്ടിച്ചിട്ട് പിന്നെ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ചക്കക്കുരും മാങ്ങയും മുരിങ്ങാക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ടുള്ളൊരു കറി കേട്ടാ. ഞാൻ പ്രാവിൻ്റെ ഓട്ടിൽ പോയിട്ട് ഒരു 4 ചക്കക്കുരൊക്കെ പറക്കി കൊടുന്നിട്ടാ. പിന്നെ ഒരു 2 മാങ്ങ കിട്ടിയിട്ടാ, വീട്ടിൽ നിന്ന് കൊടുന്നതാണ്. എന്തോ ഒരു വലിയ മാങ്ങയാണ്. അപ്പം അത് മുളകും മഞ്ഞളും ഇട്ട് പൂട്ടിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്, പരിപ്പും ചക്കക്കുരും. ഇനി അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മാങ്ങയും മുരിങ്ങയൊക്കെയും കൂടിയിട്ട് വേവിച്ചെടുക്കണം കേട്ടാ. എന്നിട്ട് വെന്ത് കഴിഞ്ഞാൽ നാളികേരം ചിരകിയിട്ട് അരച്ചിട്ട് ഒഴിക്കുക. പിന്നെ ഇന്നലത്തെ ഒരു പകുതി ഞാൻ മാറ്റി വെച്ച കയ്പ്പൊക്കെ ഉണ്ടിട്ടാ, അതൊക്കെ ഒന്ന് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നാളികേരമൊക്കെ അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് തിളച്ച് വന്നാൽ ഒന്ന് കറി ഒന്ന് ഉലുവയും കടുകും കറിവേപ്പിലയും കൂടിയിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ചെറിയ കുട്ടികൾക്ക് അറിയാലോ, അതുകൊണ്ട് വിശദമായിട്ടൊന്നും പറയണില്ല സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. വീഡിയോ ഇഷ്ടമാകുമൊക്കെ വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ കമൻറ്റുകളൊക്കെ അറിയിക്കട്ടാ. അപ്പോൾ കറി പപ്പടം ഒന്ന് 4 പപ്പടം ഞാൻ കാച്ചി, എന്നിട്ട് അതിലാണ് പിന്നെ കറി വറവിട്ടത് കേട്ടാ. എന്നിട്ട് പിന്നെ കയ്പ്പൊക്കെ വറുത്തെടുത്തു. ഇന്നിപ്പോൾ ഒരു കല്യാണം ഉണ്ട്, 30-ാം തീയതി തുടങ്ങി കല്യാണം കേട്ടാ. 30-ാം തീയതി കല്യാണം, ഇന്ന് കല്യാണം,
ഇനി നാളെ ഒരു റിസപ്ഷൻ ഉണ്ട്, 7-ാം തീയതി കല്യാണം ഉണ്ട്. ഇങ്ങനെ പോകുന്നു കല്യാണങ്ങൾ. ഇപ്പൊ കല്യാണൊക്കെ നല്ല സമയം തോന്നുന്നുണ്ട് കല്യാണത്തിന്റെ. അപ്പോ പപ്പടമൊക്കെ കാച്ചി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതില് കടുക് ഉലുവയും കറിവേപ്പിലയൊക്കെ പൊട്ടിച്ചിട്ടിട്ട് ഒന്ന് വറുത്തിട്ട് ഒഴിക്കണം കേട്ടാ. പിന്നെ അതിൽ തന്നെ കയ്പ്പൊക്കെ വറുത്തെടുക്കാണ്ട് പിന്നെ അധികം വെടിയൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടാ. അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. തൊണ്ടയ്ക്കൊരു സുഖമില്ല. പിന്നെ നിങ്ങൾ കമൻറ്റുകളൊക്കെ എന്തായാലും അറിയിക്കുക. നിങ്ങളുടെ കമൻ്റാണ് നമ്മുടെ ഒരു ശക്തി എന്ന് പറയുന്നത് കേട്ടാ. അപ്പോൾ നല്ലതായാലും ചീത്തതായാലും നിങ്ങളെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടാ. ഇനി അതിൽ കയ്പ്പൊക്കെ ഇന്നലത്തെ ഒരു കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മസാലയൊക്കെ തേച്ച് വെച്ചതാണ്. അപ്പോൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഞാനിത് വറക്കാൻ വേണ്ടി നിന്ന് ചട്ടിയിൽ കുറച്ച് ഇട്ടപ്പോഴാണ് മോള് വന്ന്. അപ്പം ഞാനെന്നാ ഈ വറുത്തോ, ഞാൻ കുളിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടാ. അപ്പോൾ പിന്നെ ബാക്കി അവളാണ് വറുത്തെടുത്തതൊക്കെ. പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പം രണ്ട് ട്രിപ്പായിട്ടാണ് വറുത്തെടുത്തത് കയ്പ്പൊക്കെ. ഈ ചെറിയ കയ്പ്പൊക്കെ വറക്കുമ്പോൾ ചെറിയ ഉള്ളി വെളുത്തുള്ളിയും കൂടി ചതച്ച് ചേർത്തിട്ടുണ്ട് കേട്ടാ. ചക്കക്കുരുവൊക്കെ ഇട്ട കാരണം നല്ല അടിപൊളി കറി, നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടാ. അപ്പോൾ കയ്പ്പയ്ക്കൊക്കെ ഫ്രൈ ആയിണ്ട്. പിന്നെ നമ്മുടെ കൂട്ടുവാൾവൊക്കെ കിണറ്റിക്ക് തന്നെ ഇട്ടിട്ടാ. ഒരു ഉറവൊക്കെ ഉണ്ട് കുറേശ്ശെ, നിറയണമൊന്നുമില്ല എന്നാലും. പിന്നെ കിണറ്റിന് പുതിയ വലയൊക്കെ ഇട്ട്. അപ്പം ഇന്നത്തെ രാവിലത്തെ പണി അതൊക്കെയായിരുന്നു കേട്ടാ. എന്നാലും ഡ്രമ്മൊന്നും മാറ്റിയില്ല, എപ്പോഴായിരിക്കും എന്നെ വെക്കാന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ അടുക്കളയിലത്തെ ഒക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടാ. എപ്പോഴും വൃത്തിയാക്കിയിട്ടിട്ട് അടുക്കളയിൽ നിന്ന് പോകുമ്പോൾ ഒരു സമാധാനമാണ്. പിന്നെ പാത്രമൊക്കെ വലിച്ചിടുമ്പോൾ ദേഷ്യം വരും. അങ്ങനെ കല്യാണത്തിന് പോയി സദ്യയൊക്കെ വിളമ്പിയൊക്കെ ഇപ്പം തോന്നി ഒന്ന് വീഡിയോ പിടിക്കാന്ന്. അങ്ങനെ ഒന്ന് വീഡിയോ പിടിച്ചതാട്ടാ. രണ്ടു തരം പായസമൊക്കെ ആയിട്ടുള്ള അടിപൊളി സദ്യ ആയിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. ഓക്കെ.